ഇതൊരു സ്കൂളിലെ ടാങ്ക്. ഞാനിതൊരു സംഭവം കാണിച്ചു തരാം. ഇതിൻ്റെ അടിഭാഗത്തെല്ലാം പൊങ്ങിയിട്ട് കണ്ട എന്ത് സംഭവം അറിയാത്. ഈ അടിയിലിട്ട് വെച്ച പൊയ്യലിൻ്റെ കല്ല് ഉണ്ട കല്ലുണ്ടല്ലേ, ആ കല്ലിൻ്റെ മുകളിൽ കയറ്റി ടാങ്കിൽ ഇങ്ങനെ അയച്ചിട്ടുണ്ട്. കണ്ട ഇത് കുറച്ച് കൊല്ലം കൂടി വെള്ളം നിറക്കുമ്പോൾ ഇത് ടാങ്കിൻ്റെ അടി പൊട്ടിയിട്ട് പോകും. അപ്പോൾ അടിയിലുണ്ട് ആ കല്ല് വരെ മാറ്റാതെ ചെയ്ത ഒരു പണി, ഡിപ്പാർട്ട്മെൻറ്റ് പണി, സർക്കാരിൻ്റെ പണി എടുക്കുന്നത് ഇങ്ങനെ കണ്ട. പിണറായി സർക്കാർ ഏത് സർക്കാരിൻ്റെ പണി എടുത്തതോ, സർക്കാരിൻ്റെ പണി എടുക്കുന്ന ആൾക്കാർ ഇത് ബണ്ണയ്ക്ക് തരുന്നവർക്ക് ശമ്പളം ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടുള്ള എടുക്കുന്നത് അങ്ങനത്തെ പണി. ടാങ്ക് വാഷായി ഇതാന്നില്ലടാ, അതൊന്നേ ഉള്ളൂ.